കപ്പിൻ്റെയും ചുണ്ടിൻ്റെയും ഇടയിൽ നിന്നും നഷ്ടപ്പെട്ട ഒരു രക്തസാക്ഷി. ഭയങ്കര സങ്കടമാണത്, കാരണം കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു രക്തസാക്ഷി നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ഒരു വിഷമം നിറഞ്ഞൊരു കാര്യമാണ്. അതിനോടൊപ്പം തന്നെ പലയിടങ്ങളിലോട്ടും ഇല്ലാത്ത കേസിൽ വലിച്ചിഴക്കപ്പെട്ട് ഇമേജ് നഷ്ടപ്പെടുന്ന സംഘപരിവാർ പ്രസ്ഥാനവും, ഈ രണ്ട് കാര്യമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ചാനൽ എല്ലാവരും ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ലൈക്ക് ഉണ്ടെങ്കിൽ മാത്രമാണ് വീഡിയോ മുന്നോട്ട് മൂവ് ആയിപ്പോളൂ. അതുപോലെ തന്നെ കമൻറ്റ് ഇടാൻ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനും മറക്കരുത്. ആ ബെല്ലൈക്കൺ കൂടി എന്നെ അവിടെ ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നു. അപ്പോൾ ചാനൽ ഷെയർ ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും ഒരിക്കലും നിങ്ങളും മടിച്ചു നിൽക്കരുത്, കാരണം ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ പറയാനുണ്ട്. കേൾക്കാൻ ആളുണ്ടാകുമ്പോഴേ പറയാൻ അതിന് സുഖം ഉണ്ടാവുള്ളൂ എന്ന് കേട്ടിട്ടില്ലേ? അങ്ങനെയാണ്. ഒരു നമ്മളെന്തെങ്കിലും ഒരു സദസ്സിൻ്റെ മുമ്പിൽ നിന്ന് വല്ലതും പ്രസംഗിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ വല്ല കാര്യങ്ങളും സംസാരിക്കുകയാണെങ്കിൽ ഓഡിയൻസ് എങ്ങനെയുണ്ടോ അതിനനുസരിച്ചാണ് നമ്മൾ സംസാരത്തിൻ്റെ ആ ഒരു എന്താ പറയുക മൂല്യം കണക്കാക്കുക. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ ഷെയർ ചെയ്യാൻ മടിക്കേണ്ടതില്ല, ഷെയർ ചെയ്യുക. വേണ്ടാത്ത ഒരു കാര്യം ഇവിടെ പറയുന്നില്ല, ഉള്ള കാര്യം ഉള്ള പോലെ പറയുന്ന ഒരാളാണ്. അങ്ങനെ എത്രയും കാലം ചെയ്തിട്ടുള്ളൂ, ഇനിയും അങ്ങനെ തന്നെ ചെയ്യുള്ളൂ. അപ്പോൾ എന്തായാലും വീഡിയോയിലോട്ട്. കേട്ടില്ലേ, ഇവർ ഉദ്ദേശിച്ച പോലെ ഇത് നടന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ പണ്ട് നമ്മളൊക്കെ കേൾക്കാറുണ്ട് ക്ഷേത്രത്തിലോട്ട് മലമെറിഞ്ഞ സംഘി എന്ന് അല്ലേ, അങ്ങനെ ഒരു വാക്ക് നിങ്ങൾ കേൾക്കാറുണ്ടല്ലോ അല്ലേ. സത്യത്തിൽ അങ്ങനെ ഒരു കേസില്ല, അങ്ങനെ ഒരു കേസ് അവിടെ രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. കേസുണ്ട്, അത് സംഘി എറിഞ്ഞു എന്നുള്ളത് എവിടെ, അല്ലെങ്കിൽ അറസ്റ്റുകാരനാണ് ഈ ഇന്ന പ്രതി എന്നുള്ളത് എവിടെയും രേഖപ്പെടുത്തിയിട്ടില്ല. ഇത് വെറും കമ്മികളുടെ ഒരു ഇത്. ഈ ഒരു വിഷയം എങ്ങനെയാണ് അതുപോലത്തെ ഒരു വിഷയമായിരുന്നത്? എങ്ങനെയാണ് ഇവർ ഈ സമൂഹത്തിലോട്ട് ഈ ഓപ്പോസിറ്റ് ആയിട്ട് ഇത് അടിച്ചറക്കുന്നത് എന്നുള്ളത്, അത് അവരുടെ ഒരു കഴിവ് തന്നെയാണ്. അത് നമ്മൾ അംഗീകരിച്ചു കൊടുക്കണം. അവരുടെ സൈബർ ഇന്ത്യകൾ വളരെ പക്കയായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യും. അന്നൊക്കെ എനിക്ക് തോന്നുന്നു പാഷാണ ഷാജി അല്ല, എന്താ പോരാളി ഷാജി ഒക്കെ തിളങ്ങി നിൽക്കുന്ന സമയമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒക്കെ ഒരു പോസ്റ്റ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് റീച്ചാവുന്ന പോസ്റ്റുകളായിരുന്നു. അങ്ങനെ ആളുകൾക്കിടയിലോട്ട് എത്തിക്കാൻ ഇവർക്ക് പറ്റും. അതായത് സി പി എം എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൽ വർക്ക് ചെയ്യുന്നവരും സി പി എം എന്നുള്ള പ്രസ്ഥാനത്തെ ആശ്രയിക്കുന്നവരൊക്കെ നുണകളെ എന്നും സ്നേഹിക്കുന്നവരാണ്. ഇവർക്ക് സത്യത്തിലേറെ ഇഷ്ടം നുണകളെ സ്നേഹിക്കാനാണ്. അത് എന്താണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായി. ഇനി അതിന് പ്രത്യേക കോച്ചിങ് കൊടുക്കുന്നുണ്ടോ ഒന്നും എനിക്കറിയില്ല കേട്ടോ, അറിയാത്ത കാര്യം നമ്മൾ പറയാൻ പാടില്ലല്ലോ. പക്ഷെ ഇവരൊന്നും നുണകളെ സ്നേഹിക്കുന്നവരായിരുന്നു. പെട്ടെന്ന് ഇവരെ ട്രാക്ക് മാറ്റിക്കളെ, അവർ അനുഭവിച്ച് നേരെ തിരിച്ചായി കളി. ഇപ്പോൾ എടപ്പാൾ നമ്മളെല്ലാവർക്കും ലൈവായിട്ട് കണ്ടൊരു പരിപാടി, എടപ്പാളിൽ നടന്നത് എന്താണ്, അറസ്റ്റുകാർ വരുന്നു, ആക്രമിക്കുന്നു, ഇവരെ ഓടുന്നു, ഇവർക്ക് പിറ്റേന്ന് പേപ്പറിൽ പരസ്യം വരുന്നു, സോറി പത്രത്തിൽ ഹെഡിങ് വരുന്നു, RSS എന്താ പറയുക നരനായാട്ട് എടപ്പാളിൽ, പാർട്ടിയുടെ എണ്ണ പ്രവർത്തകർക്ക് പരിക്ക്, ഇതൊക്കെ എഴുതി വണ്ടക്കാശേരത്തിൽ പേപ്പറിൽ ദേശാഭിമാന പദത്തിന് വന്നതാണ്. പിറ്റേന്ന് ഇത് ഇവരെ അടിച്ചിറങ്ങാൻ തുടങ്ങി സംഖ്യകൾ എടപ്പാൾ കൂടിയെന്ന്. എന്തിനാണ് ഇവരുടെ വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള അക്കാഴങ്ങം വരെ സംഖ്യകൾക്ക് ഇനി ഓടാമെന്ന് പറഞ്ഞിട്ടൊരു പാലത്തിൽ ഇതൊക്കെ ഇതാ ഞാൻ പറയണം. നുണങ്ങൾ കൊണ്ട് എങ്ങനെ ജീവിക്കാമെന്ന് മാത്രം വിചാരിക്കുന്ന കമ്മ്യൂണിസ്റ്റ്. അപ്പോൾ അതേ ലെവലിലോട്ട് ഈ ഒരു കാര്യം എത്തിയേനെ, അതാണ് പറഞ്ഞതിൻ്റെ സാരം. അത് കാര്യമായിട്ട് ഇവൻ അറിയാൻ ഏൽപ്പിച്ചതാണ്. ഈ ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് ബി ജെ പിക്കാരെല്ലാം ഒന്ന് വളം വെച്ച് വരുന്നുണ്ട്, അല്ലെങ്കിൽ ബി ജെ പിക്കാർ വളർന്നു വരുന്നുണ്ട് എന്ന് കണ്ടപ്പോൾ അന്തം കമ്മിയായിട്ടില്ല, അല്ലെങ്കിൽ നാല് അന്തയ്ക്ക് പറഞ്ഞിട്ടുള്ള ഇവൻ ചെയ്ത പരിപാടിയാണ് ഇപ്പോൾ ഈ ഒരു കലാപരിപാടി എന്നുള്ളത്. വേറെ ഒന്നുമല്ല, അവിടെ ഈ ബി ജെ പിക്കാർ വളരുമ്പോൾ ഇവിടെ ഭീകരാന്തരാക്ഷം ഉണ്ടാകുമെന്നും നമുക്കിവിടെ ജീവിക്കാൻ സാധ്യമല്ലെന്നും ആൾക്കാരെയും കൊണ്ട് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവൻ്റെ കൂട്ടുകാരനെ വെച്ചുകൊണ്ട് തന്നെ ഒരു ബോംബ് അറിയിപ്പിച്ചു. ആ എറിഞ്ഞവന് ഉന്നം പരച്ചിട്ടില്ല എങ്കിൽ ആ എറിഞ്ഞവന് കുറച്ചുകൂടി ഒന്ന് ശക്തിയായിട്ട് കറക്റ്റായിട്ട് അവൻ്റെ നെഞ്ഞത്തോട്ട് എറിഞ്ഞിരുന്നെങ്കിൽ അവൻ പൊട്ടിയേനെ, അവർക്ക് രക്തസാക്ഷിയെ കിട്ടിയേനെ, നാളെ RSS വന്നേന്ന് പറഞ്ഞു ഇവിടെ കുടിവരം നശിപ്പിച്ചേനെ, ഇവിടെ പ്രസ്താവനകൾ നടന്നേനെ, ഇവിടെ റാലികൾ നടന്നേനെ, ഇവിടെ തെറിവിളി കൊലപാതകങ്ങളെല്ലാം നടന്നേനെ. പക്ഷേ കപ്പിനും ചുണ്ടിനിടയിൽ ഒരു രക്തസാക്ഷി രക്ഷപ്പെട്ടു. നോക്കണം ഈ ചറ്റകളുടെ വഴി എന്താണെന്ന്. ഇങ്ങനെ പല സമയങ്ങളിലും ഇവർ ചെയ്യുന്ന പല പ്രവൃത്തികളിലും അറിയാതെ ഇൻവോൾവ് ആയ ആൾക്കാരാണ് ഈ RSS എന്ന് പല സംഭവങ്ങളും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പല വിഷയങ്ങളിലും ഇവർ ചെയ്ത കാര്യം നേരെ മറിച്ചു കളയും. ഇവരുടെ പോലീസ് അന്വേഷിക്കുന്നതുകൊണ്ട് ഒരു പക്ഷേ അത് മാഞ്ഞു പോകാറാണ് പതിവ്. പക്ഷേ ഈ CPMമാരോട് പറയാനുള്ളത് RSS എന്ന പ്രസ്ഥാനം നിങ്ങളുടെ പോലീസിലുണ്ട് എന്ന് കോടിയേരി പറഞ്ഞത് തെറ്റൊന്നല്ല, ഞങ്ങളുടെ ആളുകളുണ്ട്,
ഞങ്ങൾ ആളുകളുള്ളത് കൊണ്ട് തന്നെയാണ് നിങ്ങൾ ഉണ്ടാക്കുന്ന കള്ളക്കേസെന്നൊക്കെ ഞങ്ങൾ വളരെ ഈസി ആയിട്ട് കൊണ്ട് ഊരിപ്പോരാൻ സാധിക്കുന്നത്. ഇപ്പോൾ മനസ്സിലായില്ലേ ഇതിൻ്റെ കാര്യം എന്താ? ഞങ്ങളെ സംഘടനയിൽ ആളുകൾ അതിലില്ലായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പല കേസുകളിലും ഞങ്ങളെ ഇൻവോൾവ് ആക്കിയാണ്. അത് സാധിക്കാത്തത് എന്താണ്? എന്തുകൊണ്ടാണ് കോടിയേരി ബാലകൃഷ്ണ ഈ അറസ്റ്റുകാരുണ്ട് എന്ന് പറയാൻ കാരണം അവൻ്റെ തിട്ടൂരങ്ങൾ അവനുദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കുന്നില്ല. അപ്പോൾ ഉദ്ദേശിക്കുന്ന പോലെ എന്നെ പ്രതികൾ എന്നെ പ്രതിയാക്കി ഇന്ന ആൾ എന്നെ പ്രതിയാക്കി എന്ന് പറയുമ്പോൾ എനിക്കതിന് സൗകര്യമില്ല എന്ന് പറയുന്ന പോലീസ് ഓഫീസർമാരുള്ളത് കൊണ്ടാണ് അവൻ പറയുന്നത് പോലീസിൽ കേരള പോലീസിൽ RSS കയറിയിട്ടുണ്ട്. സിമ്പിളാണ്, ഞങ്ങൾ കയറിയിട്ടുണ്ട്, ആയിരക്കണക്കിനുണ്ട്. 40,000 പോലീസിലല്ലേ 25,000 പോലീസും RSS ഒരു സംശയവും വേണ്ട നിങ്ങൾക്ക്. കാരണം രാജ്യത്തെ സ്നേഹിക്കുന്ന ആളുകൾ അല്ലേ പോലീസ് ഡ്യൂട്ടി മാന്യമായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ മാന്യമായിട്ട് ഡ്യൂട്ടി ചെയ്യുന്ന ഏതൊരു പോലീസുകാരനും RSS അല്ലാണ്ട് ചൈനയ്ക്ക് സ്തുതി പാടാനും ചൈനയ്ക്ക് മാത്രം വേണ്ടി ജീവിക്കാനും പാടുപെടുന്നവരാരും ഒരിക്കലും ഒരു പോലീസ് ഓഫീസർ ആവാൻ സാധിക്കില്ല, ഒരു ഇന്ത്യ വേറൊരായിത്തിരുന്നുകൊണ്ട്. അപ്പോൾ കൊടിയേരി പറഞ്ഞത് അത്ര കറക്റ്റാണെന്നുള്ളത് നിങ്ങൾ സഹാക്കന്മാർ മനസ്സിലാക്കി പോകണം. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കേസും RSS തലയിൽ വയ്ക്കാൻ പറ്റാതെ നിങ്ങൾ ഇപ്പോൾ ഈ ഒരു എന്താ പറയുക അളിഞ്ഞ ഇരിപ്പിരിക്കുന്നത്. മനസ്സിലായി? ഈ കേട് തീർക്കാൻ വേണ്ടി നിങ്ങൾ വേറെ ആരെങ്കിലും നെഞ്ഞത്ത് കയറും എന്നുള്ളത് ഞങ്ങൾക്കറിയാം. അത് നിങ്ങൾ ആരച്ച നെഞ്ഞത്ത് കയറ്, അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് മറുപടി പറയാം. അപ്പോൾ തന്തയില്ലാത്ത അലങ്കാരമായി കൊണ്ടു നടന്നുകൊണ്ട് ഈ പാവം പിടിച്ച മനുഷ്യന്മാരെ തമ്മിൽ തെറ്റിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ രാഷ്ട്രീയം വളർത്താൻ വേണ്ടി എന്ത് വൃത്തികേടും ചെയ്യാമെന്നുള്ള ലെവലിലോട്ട് നിങ്ങൾ ഇറങ്ങിപ്പോകും. ഒരു ദിവസം പതനമെന്നൊരു സാധനം നിങ്ങൾക്കുണ്ട്, അത് നിങ്ങൾ ആദ്യം മനസ്സിലായി. ഒരു ദിവസം നിങ്ങൾക്ക് പതനമുണ്ട്, പതനമില്ലാത്തതെന്നല്ല CPM. ഇതിലും വലിയ നെഞ്ചം വിരിച്ച് ഇതിലും വലിയ വിപ്ലവം കൊട്ടിപ്പാടി നടന്ന ത്രിപുരയിൽ നിങ്ങൾ ഒന്നുമല്ലാതായത് നിങ്ങൾക്കുള്ള ഒരു മുന്നറിയിപ്പ് മാത്രമാണ്. പറഞ്ഞു എന്നുള്ളൂ, ഇനി കൂടുതലൊന്നും പറയാനൊന്നുമില്ല. അപ്പോൾ ഇതുപോലത്തെ പല കേസുകളും നിങ്ങൾ അറസ്റ്റിൻ്റെ മേലെ കെട്ടിവെക്കും എന്നുള്ളത് 100% ഞങ്ങൾക്ക് ഉറപ്പാണ്. പക്ഷേ ഞങ്ങളാൽ കഴിയുന്ന പോലെയൊക്കെ ഞങ്ങളത് ആളുകളിൽ എത്തിക്കാൻ ശ്രമിക്കും. ഇത് ഇതെങ്ങനെയല്ല, ഇങ്ങനെയായിരുന്നു എന്ന് പറയാനുള്ള ഒരു എന്താ പറയുക ആ ഒരു പ്രവൃത്തിയിൽ, അങ്ങനെ ആളുകൾക്ക് മനസ്സിലാക്കാനുള്ള പ്രവൃത്തിയിൽ ഞങ്ങൾ മുഴുകുകയും ചെയ്യുമെന്നൊരു ഉറപ്പുകൂടി ഞങ്ങൾ നിങ്ങൾക്ക് തരാം. നിങ്ങൾ എന്ത് ഉടായ്പോടും ചെയ്യും, ആ ഉടായ്പ പൊളിക്കാൻ വേണ്ടിയുള്ള എല്ലാ പണികളും ഞങ്ങൾ ഞങ്ങളുടെ ഭാഗത്ത് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. എന്തായാലും ഒരു രാഷ്ട്രീയം വളർത്താൻ വേണ്ടിയിട്ടും ഒരു എന്താ പറയുക താങ്കളുടെ ഉദ്ദേശം നടക്കാൻ വേണ്ടിയിട്ടും ഒരു ജനങ്ങളെ മുഴുവൻ തെറ്റിദ്ധരിപ്പിക്കുന്ന ഇടപാട്, പ്രത്യേകിച്ച് ഈ സ്ഫോടന വസ്തുക്കളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്ന ഇതൊരു ഒറ്റ തന്തയ്ക്ക് പറഞ്ഞ ഒരു രാഷ്ട്രീയക്കാരും ചെയ്യാത്തതാണ്. പല തന്തയ്ക്ക് പറഞ്ഞവർക്ക് മാത്രം ചെയ്യാൻ സാധിക്കുന്ന കാര്യമാണ് ഈ മനുഷ്യന്മാരെ തമ്മിൽ തെറ്റിപ്പിച്ചുകൊണ്ട് വോട്ട് നേടുക എന്നുള്ളത്, ശിഖണ്ഡിയുടെ പണി. അപ്പോൾ ഈ 9 ആണും പെണ്ണും കെട്ട വർഗ്ഗങ്ങൾ മാത്രമാണ് ഇങ്ങനെ ചെയ്യുള്ളൂ എന്ന് ഓർമ്മിച്ചു കൊണ്ടിട്ട് ആ ആണും പെണ്ണും കെട്ടവന് ദീർഘായുസ്സ് ദൈവം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ജയ് ഹിന്ദ്.